നമസ്കാരം. സർക്കാരിനെതിരെ ഒന്നും മിണ്ടിക്കൂടാ. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ് സർക്കാരിൻ്റെ ആ പി എസ് സി കാസർഗോഡ് സ്റ്റാഫ് നേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പി എസ് സിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അന്നേരം ഭീഷണിയാണ്, കേസാണ്, വിലക്കാണ്. അതുപോലെ തന്നെയാണ് മാധ്യമങ്ങളുടെ കാര്യവും. സർക്കാരിനെതിരെ ഒന്നും ചോദിച്ചുകൂടാ, സർക്കാരിനെ ഒന്നും പറഞ്ഞുകൂടാ, വിമർശിച്ചുകൂടാ, ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ, അന്നേരം ഭീഷണിയാണ്, വിലക്കും, പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകും എന്നൊക്കെയാണ് പറയുന്നത്. നിരവധി മാധ്യമങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഒക്കെ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ സുപ്രധാന ഫയലുകൾ കത്തി നശിച്ച സംഭവത്തിൽ മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാനാണ് സർക്കാർ നീക്കം നടത്തുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഉയരുന്നത്. സർക്കാരിനെതിരെ ഈ ഒരു വിഷയത്തിൽ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ പുതിയ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകും, ആരോപണം ഉന്നയിച്ച വ്യക്തികൾ അത് തിരുത്തിയില്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നിയമമന്ത്രി കൂടിയായ ശ്രീ എ കെ ബാലൻ പറയുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് നിയമം എന്താണ്? ഇതിപ്പോൾ സർക്കാർ കത്തിച്ചതാണ് എന്നറിയാതെ, സർക്കാരിൻ്റെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ തന്നെ അറിയാതെ ഒരു മാധ്യമത്തോട് വിളിച്ചു പറഞ്ഞതിൽ നിങ്ങൾക്ക് വിശദീകരണമൊന്നുമില്ലേ? നാവുപിഴയായിട്ടൊക്കെ പറയാം എങ്കിലും ഇത് കത്തിയതാണോ കത്തിച്ചതാണോ എന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പിന്നെ കത്തിച്ചു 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 എന്നിങ്ങനെ പറയുന്നത് അതാരെങ്കിലും കത്തിച്ചതാകാം, അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് കത്തിച്ചതാകാം, ഫാനിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് പടർന്നതാകാം, എന്തൊക്കെയായാലും ശരി, ഇതിപ്പോൾ കത്തിപ്പോയല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രധാനപ്പെട്ട ഫയലുകൾ കത്തിയില്ല എന്ന് പറയുന്നു, ഈ ഫയലുകൾ ഉണ്ടെന്ന് പറയുന്നു. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഫയലിന് തീയിട്ടു എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും സെക്രട്ടേറിയറ്റിന് തീവയ്ക്കാൻ നേതൃത്വം കൊടുത്തവരാണെന്ന് ലോകത്തിന് മുന്നിൽ വരുത്തി തീർത്തു. അതെങ്ങനെയാണ്? ഫയലിന് തീയിട്ടത് ഇപ്പോൾ അവിടുത്തെ ഒരു സാധാരണക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ ചുമ്മാ തീയിട്ടാലും, അല്ലെങ്കിൽ പണ്ട് ഹൈക്കോടതിയിൽ തീപിടിച്ചൊരു സംഭവമുണ്ട്, അതങ്ങനെ മാധ്യമ ശ്രദ്ധ ആയില്ല അന്ന്. അതായത് ഹൈക്കോടതിയിലെ റെക്കോർഡ് റൂമിൽ രണ്ട് ജീവനക്കാർ സിഗരറ്റ് വലിക്കാൻ പോയിട്ട് അത് സിഗരറ്റ് കുറ്റി അലക്ഷ്യമായി വലിച്ചെറിയുകയും ഹൈക്കോടതിയിലെ റെക്കോർഡ് റൂമിനെ തീപിടിക്കുകയും നിരവധി അനവധി റെക്കോർഡുകൾ, അതായത് അപ്പീൽ റെക്കോർഡുകളാണ് അന്ന് കത്തിപ്പോയത്. അത് വലിയ മാധ്യമ വാർത്തയായില്ല. പക്ഷേ ഹൈക്കോടതി അത് ആ സമയത്ത് അത് മാധ്യമങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ മാതൃഭൂമിയുടെ ഒരു ലേഖകനുണ്ടായിരുന്നു കൊച്ചി ബ്യൂറോയിൽ, പേര് പറയുന്നില്ല, അദ്ദേഹത്തെ നമുക്കറിയാം. അദ്ദേഹമാണ് ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതിങ്ങനൊരു സംഭവം, ജീവനക്കാർ ഇതുപോലെ സിഗരറ്റ് കുറ്റി അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ട് അത് തീപിടിച്ചതാണ് ഹൈക്കോടതിയിലെ റെക്കോർഡ് റൂമിന് എന്ന് പറഞ്ഞത്. അതിൽ പിന്നെയാണ് മാധ്യമപ്രവർത്തകർ ഹൈക്കോടതി കോമ്പൗണ്ടിനുള്ളിൽ കയറാം, പക്ഷേ ഹൈക്കോടതിയുടെ ഓഫീസുകൾക്കുള്ളിൽ കയറരുത് എന്ന് ഹൈക്കോടതി വിലക്കുകയും ചെയ്തത്. അങ്ങനെ അറിയാതെ സംഭവിച്ചതാകാം. എന്തൊക്കെയായാലും കത്തിപ്പോയല്ലോ, കത്തിയത് തന്നെയാണല്ലോ. പിന്നെ ഫയലിന് തീയിട്ടു എന്നൊക്കെ പറയുന്നത് ഒരു ആലങ്കാരികമായിട്ട് മാത്രം കണ്ടാൽ മതി എന്നാണ് നമ്മുടെയൊക്കെ ഭാഷ. നമ്മളാരും ഫയലിന് തീയിട്ടു എന്ന് പറഞ്ഞില്ല, അത് വേറൊരു കാര്യം. ഫയലുകൾ കത്തിച്ചു എന്ന് ആദ്യം പറഞ്ഞത് പ്രോട്ടോകോൾ വിഭാഗത്തിലെ അഡീഷണൽ സെക്രട്ടറി പി ഹണിയാണ്. നമ്മളെല്ലാം കേട്ടതാണ് മാധ്യമങ്ങളിലൂടെ. തീ പടർന്നു പിടിച്ച് സെക്കൻഡുകൾക്കുള്ളിലാണ് ഇയാൾ ഇത് വെളിപ്പെടുത്തിയത്. ഹണിയുടെ ശബ്ദരേഖ ചില ദൃശ്യമാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. പാർട്ടിയിൽ നിന്ന് ശക്തമായ ഇടപെടലുകൾ ഉണ്ടായതോടെ കത്തിച്ചതല്ല കത്തിയതെന്ന് ഇദ്ദേഹം തിരുത്തുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിലെ എല്ലാ ഫയലുകളും ഈ ഫയലുകൾ ആണെന്നാണ് മന്ത്രിയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ എ കെ ബാലൻ്റെ. എന്നാൽ 20% ഫയലുകൾ ഇനിയും ഈ ഫയലിലേക്ക് മാറ്റിയിട്ടില്ല എന്ന് അന്ന് തന്നെ വാർത്തകൾ വന്നു. അതുപോലെ പ്രത്യേകിച്ച് പ്രോട്ടോകോൾ വിഭാഗത്തിലെ ഫയലുകൾ പലതും ഇനി മാറ്റാനുണ്ട് കേട്ടോ. ഇത് സർക്കാരും സമ്മതിച്ചു. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് തീയെടുത്താൻ സാധിക്കുമായിരുന്നു എന്നും മന്ത്രി പറയുന്നു. എന്നാൽ എന്തിനു ഫയർഫോഴ്സിനെ വിളിച്ചുവരുത്തിയെന്ന ചോദ്യം അവശേഷിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ച് എന്തുകൊണ്ട് തീ കെടുത്തിയിട്ടില്ല എന്ന സംശയമുണ്ട്. എന്നാൽ ഫയർഫോഴ്സ് എത്തി തീ പിടിച്ച ഫയലുകളിൽ മാത്രമല്ല തീ പടർന്നു പിടിക്കാതിരിക്കാൻ എന്ന പേരിൽ ആ ഭാഗത്ത് മുഴുവൻ വെള്ളം ചീറ്റി. വെള്ളം വീണ് എത്ര ഫയലുകൾ നഷ്ടമായി എന്നത് സംബന്ധിച്ച് ദുരൂഹത മാറിയിട്ടില്ല. തീ കത്തിയ ഫയലുകൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. അതിപ്പോൾ വെള്ളം വീണ ഫയലുകൾ നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുടെ വായ് മൂടിക്കെട്ടാനുള്ള നീക്കം അടുത്ത കാലത്ത് സർക്കാർ കാര്യമായി തന്നെ നടത്തി വരുന്നുണ്ട് എന്ന വ്യാപക ആക്ഷേപമാണ് കേരളത്തിലെ പല മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഉന്നയിക്കുന്നത്. പഠിച്ച് പരീക്ഷ പാസായ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെയും ജോലി ലഭിച്ചില്ലെന്ന സമൂഹ മാധ്യമങ്ങൾ വഴി വിലപിച്ചതിന് സർക്കാർ നിർദ്ദേശാനുസരണം പി എസ് സി പരീക്ഷയ്ക്ക് വിലക്കേർപ്പെടുത്തിയ കഥ നമ്മൾ ഇന്നലെ വാർത്ത നൽകിയതാണ്. അങ്ങനെ ഒരു ജനങ്ങളുടെയോ മാധ്യമങ്ങളുടെയോ ആൾക്കാരുടെയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെയോ ഒന്നും വായ് മൂടിക്കെട്ടാനുള്ള ഒരു ശ്രമം, അത് വളരെ വിഫലമായൊരു ശ്രമമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സത്യം അന്വേഷിക്കുന്നവരെയും സത്യം വിളിച്ചു പറയാൻ ശ്രമിക്കുന്നവരെയും ഒന്നും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ വായ് മൂടിക്കെട്ടാൻ ശ്രമിച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്ന് സർക്കാർ വൃത്തങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നിയമ നടപടിയും അതും ഇതുമൊക്കെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ നോട്ടീസ് അയക്കുകയും മാത്രമല്ല കേസെടുക്കണം. അങ്ങനെയാണെങ്കിൽ വ്യക്തമായിട്ട് കേസെടുക്കണം, കോടതിയിൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്തകൾ നൽകുന്നത് ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കേണ്ട രീതിയിലാണ് മാധ്യമങ്ങൾ നൽകുന്നത്. ചില മാധ്യമങ്ങൾ ആലങ്കാരികമായിട്ടും വളരെ സന്ദർഭോചിതമായിട്ടുമൊക്കെ ചില വാക്കുകളും ടൈറ്റിലുകളും ഒക്കെ എഴുതും. അതിനെയൊന്നും സർക്കാരിനെതിരായ സംഭവങ്ങളായിട്ട് ചിത്രീകരിച്ചിട്ടോ അല്ലെങ്കിൽ സർക്കാരിന്
ചെയ്യുന്നത് സർക്കാർ ചെയ്യുന്നതെല്ലാം നല്ലത് എന്ന് മാത്രം പാടിപ്പുകഴ്ത്തേണ്ട ചുമതലയൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്കില്ല, ദേശാഭിമാനിക്കും കൈരളിക്കും ഒഴിച്ച് മറ്റ് മാധ്യമങ്ങൾക്കില്ല എന്നൊരു കാര്യം കൂടിയേ നമുക്കൊക്കെ പറയാനുള്ളൂ. സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലുമൊക്കെ ആൾക്കാരുടെയും ജനങ്ങളുടെയും ഒക്കെ ഒരു ഭാഷ്യവും ഇതുതന്നെയാണ്. മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ പൊതുജനങ്ങളുടെയും ഒന്നും വായ് മൂടിക്കെട്ടാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഭരണം എന്ന് പറയുന്നത് അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. ജനങ്ങളെ ഭരിക്കുക, ജനാധിപത്യ രീതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ കൃത്യമായി ഉത്തരവാദിത്തത്തോടെ ചെയ്താൽ അത് തീർച്ചയായും നല്ല രീതിയിൽ തന്നെ മാധ്യമങ്ങൾ നൽകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.